ഹായ് ദോസ്തോ, നമസ്കാർ. മറ്റൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാട്ടറിവുകളുടെ ഈ എളിയ ശേഖരങ്ങൾക്ക്, നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനങ്ങൾക്കും ക്രിയാത്മക വിമർശനങ്ങൾക്കും ഒരുപാട് സ്നേഹാദരങ്ങൾ. തുടർന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഷെയർ ചെയ്തും സഹകരിക്കണമെന്ന് വിനയപുരസ്സരം താല്പര്യപ്പെടുന്നു. ഹൃദിയിൽ ഭ്രാന്തമായ വികാരാവേശവും കൊടുങ്കാറ്റും സൃഷ്ടിക്കാൻ കഴിയുന്ന കുറച്ച് സൂത്രങ്ങളാണ് ഈ സെക്ഷനിൽ പങ്കുവയ്ക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ സമർത്ഥിച്ചാലും ദാമ്പത്യ ജീവിതത്തിൽ ഹൃദിക്ക് തന്നെയാണ് പരമപ്രധാനമായ സ്ഥാനം. പങ്കാളികൾ തമ്മിലുള്ള മാനസിക അടുപ്പവും ഒപ്പം ശാരീരിക അടുപ്പവും ബന്ധത്തെ കൂടുതൽ സുദൃഢമാക്കുന്നു. ഇതുകൊണ്ട് തന്നെ അവ രണ്ടും പരസ്പര പൂരകങ്ങളുമാണ്. ഒന്നിൻ്റെ കുറവ് മറ്റേതിനെയും പരസ്പരം ബാധിക്കുകയും തീർച്ചയായിട്ടും ചെയ്യും. സംതൃപ്തമല്ലാത്ത ലൈംഗിക ജീവിത തോണി ആടി ഒലിഞ്ഞുകൊണ്ടേയിരിക്കും. കാറും കോളും ഉണ്ടാകും, അവസാനം അത് മറിയുക തന്നെ ചെയ്യും. ആരോഗ്യകരമായ ഹൃദിയും മറ്റും നയിക്കുന്ന പങ്കാളികളുടെ ബന്ധം സുദൃഢമായിരിക്കും. വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടാകുന്നതിൻ്റെയും മറ്റും മൂല കാരണം ഈ ലൈംഗിക അസംതൃപ്തി മൂലമുള്ള സുഖം തേടലാണ്. സ്വന്തം ഇണയിൽ നിന്നും സ്വർഗകവാടം തുറന്ന് ആ മാസ്മരിക ലോകത്തെത്തുന്നവർ എന്തിന് സ്വർഗമെന്ന് തോന്നുന്ന നരകങ്ങളിലേക്ക് പോകണം? ഹൃദിയിൽ ഏർപ്പെടുമ്പോൾ അറിയാവുന്ന വിദ്യകളെല്ലാം പങ്കാളികൾക്കൊപ്പം പ്രയോഗിക്കാൻ മടിക്കരുതെന്ന പ്രാഥമിക തത്വം മനസ്സിലാക്കുക തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് നിങ്ങളിലെ കാമവികാരത്തെ ആളിക്കത്തിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അതായത്, പിന്നിലൂടെ വന്ന് ഒന്ന് കെട്ടിപ്പിടിച്ച് പിൻകഴുത്തിൽ സീൽക്കാരത്തോടു കൂടിയുള്ള ഒരു ചെടു നിശ്വാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ തീവ്രതയും ഊഷ്മളതയും നിങ്ങളുടെ പിൻകഴുത്തിൽ ഏൽക്കുന്ന പങ്കാളിയുടെ നിശ്വാസം പോലെ ഉണർവ് നൽകുന്ന മറ്റൊന്ന് ഇല്ലേയില്ല. തന്നെയുമല്ല, എനിക്ക് നിന്നെ ഇപ്പോൾ വേണമെന്നുള്ള ഒരു നിശബ്ദ മന്ത്രണം കൂടിയാണത്. മുറിയിലെ ലൈംഗിക ഉണർവ് നൽകുന്ന ഏക ശബ്ദം ഇതായിരിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾ ശാരീരിക ബന്ധത്തിന് സ്വയം അറിയാതെ തയ്യാറാവുകയും ചെയ്യും. വസ്ത്രങ്ങളോടെ, പ്രത്യേകിച്ച് അടിവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കിടപ്പറയിലേക്ക് പോവുക കേൾക്കുമ്പോൾ അല്പം കൗതുകം തോന്നും. എന്നാലും ചിലരെങ്കിലും ഓ എന്തിനാ അധികം തുണിയും മറ്റും ചുമ്മാ സമയം എടുക്കാതെ തന്നെ എന്ന ഒരു ചിന്തയോടെയാണ് കിടപ്പറയിലേക്ക് പോകുന്നത്. ഹൃദിയിലേർപ്പെടുന്ന അവസരത്തിൽ അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത് കൂടുതൽ ഉണർവ് നൽകും. കാരണം ഒരു കുതിരയെപ്പോലെ കടിഞ്ഞാൺ പൊട്ടിച്ച് പായാനുള്ള ഒരു ത്വര നിങ്ങളിലത് ഉണ്ടാക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പരസ്പരം വസ്ത്രങ്ങൾക്കിടയിലൂടെ പതുക്കെ അമർത്തുന്നതും മൃദുവായി ഞെരിക്കുന്നതും കൈ പൂണ്ടു കിടത്തുന്നതും മറ്റും ചെയ്യുന്നത് നിങ്ങളിലെ വികാരത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിക്കും. ഇതൊരു ഉഗ്രൻ പൂർവ്വകേളിക്ക് സമാനമായ അനുഭവം നൽകുകയും ചെയ്യും. നേരിട്ടുള്ള ശാരീരിക സ്പർശനം സാധ്യമാകുമ്പോൾ അത് വളരെ കൂടുതൽ ആവേശവും ഉത്തേജനവും നിറഞ്ഞതായിരിക്കുകയും ചെയ്യും. രതിമൂർച്ചയിലേക്കുള്ള വഴി കൂടുതൽ സുഗമമാക്കാനും ഇത് സഹായിക്കും. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് ലിംഗയോനി പ്രവേശം കൂടാതെ തന്നെ ഹൃതിമൂർച്ച നേടാനാവും. അങ്ങനെ അവർ തങ്ങളുടെ ലൈംഗികേച്ഛകളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് ആനയിച്ചിട്ട് അന്തപുരത്തിലേറിയാൽ പങ്കാളികൾക്ക് ഇരുവർക്കും ഒരുപോലെ ഹൃതിമൂർച്ച ഉണ്ടാകും എന്നത് സംശയമില്ലാത്ത കാര്യമാണല്ലോ. അതിലേക്കുള്ളൊരു മാർഗമാണ് ഇനി പറയുന്നത്. വിവസ്ത്രയാക്കിയതിന് ശേഷം പെട്ടെന്ന് വെളിച്ചം കെടുത്തുക. ലൈറ്റുകൾ ഓഫാക്കി ഒരു ചെറിയ ടോർച്ച് എടുക്കുക. പങ്കാളിയുടെ നാവുകൊണ്ട് സ്പർശിക്കാനോ ലാളിക്കപ്പെടാനോ ഇഷ്ടപ്പെടുന്ന രഹസ്യഭാഗങ്ങളിലേക്ക് ടോർച്ചടിക്കുക. അതായത് കഴുത്ത്, ചെവികൾ, സ്തനക്കണ്ണുകൾ തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന എവിടേക്കും വെളിച്ചം വീഴ്ത്തുക. ലൈംഗിക പ്രാധാന്യമില്ലാത്ത പുറം പോലെയുള്ള ഭാഗങ്ങളിലായാലും നിങ്ങൾ ലൈറ്റ് തെളിച്ചിരിക്കുന്നിടത്തോളം അവരും ആ ഭാഗത്തേക്ക് തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. കാര്യം മാനസികമായ ഒരു കാര്യമാണ്. സ്ത്രീകൾ തങ്ങളുടെ ശരീരം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാന തത്വം. രതി ആസ്വദിക്കുന്ന സ്ത്രീകൾ സ്വന്തം ശരീരത്തിൽ സ്പർശനം ആസ്വദിക്കുന്നവരാണ്. കയ്യും നാവുമൊക്കെ തൂവലുപോലെ ഒഴുകട്ടെ, വളരെ പെട്ടെന്ന് തന്നെ രതിയുടെ ആഴങ്ങളിലേക്ക് അവർ മുങ്ങിത്താഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് അവർ സ്വന്തം ശരീരത്തെ മനസ്സിലാക്കുന്നത്. തങ്ങൾ എന്ത് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നില്ല, തങ്ങളുടെ മൂഡനുസരിച്ച് വേഗത്തിലോ സാവധാനമോ എങ്ങനെ രതിമൂർച്ച നേടാം എന്നൊക്കെ അവർ ഇത്തരത്തിൽ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യും. സ്ത്രീകളെ സംബന്ധിച്ച് ശാരീരിക ബന്ധമില്ലാതെ തന്നെ രതിമൂർച്ചയിലെത്താനും അങ്ങനെ അവർ തങ്ങളുടെ ലൈംഗികേച്ഛകളെ നിയന്ത്രിക്കാനും സ്വയമേവ പഠിക്കുകയും ചെയ്യുന്നു. തങ്ങൾ ആഗ്രഹിക്കുമ്പോൾ രതിമൂർച്ച നേടാനാവും എന്നതിനാൽ അവർക്ക് കൂടുതൽ ആത്മവിശ്വാസവും മാനസിക ആയാസവും ലഭിക്കുകയും ചെയ്യുകയാണ് അവിടെ. യഥാർത്ഥത്തിൽ ലൈംഗിക ബന്ധത്തിലെ ഒരു പ്രധാന ഘടകമായി രതിപൂർവ്വ ലീലകളെ അംഗീകരിക്കാൻ ആരംഭിച്ചാൽ തന്നെ വൈവാഹിക ബന്ധം ശക്തമാവുകയും പരസ്പരമുള്ള ദൃഢത കൂടുതൽ സുദൃഢമാവുകയും ചെയ്യും. തുറന്ന കണ്ണുകൾ നിങ്ങളെ കാമാതുരനാക്കും. സ്ത്രീ നഗ്നത വന്ധ്യ വയോധികനും ഉള്ളിൻ്റെ ഉള്ളിൽ കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു ത്വരയുള്ളൊരു സംഗതിയാണ്. അതായത് രാത്രി ലൈറ്റ് ഓഫാക്കാതിരിക്കുക. അവിടെ കാണുന്നത് നിങ്ങളെ കാമാതുരനാക്കും. ലൈംഗിക സ്വഭാവ പഠനമനുസരിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ലൈംഗിക കാഴ്ചകൾ ഉദ്ദീപനം നൽകുന്ന ഒന്നായിട്ടാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ലൈറ്റുകൾ തെളിച്ച് കണ്ണു തുറന്നിരിക്കുക. ഇത് നിങ്ങളുടെ പങ്കാളിയെ എന്താണ് സന്തോഷിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അലമാരിയുടെ കണ്ണാടിക്ക് മുന്നിൽ ഇണ ചേരുന്നതും മറ്റും ഇതേ കാരണത്താലാണെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ. കാരണം
നിങ്ങളിലെ വികാരത്തെ ആളിക്കുത്തിയുന്ന ഒരു സംഗതിയാണ്. ശാരീരിക ബന്ധത്തിലെ ഒരു പ്രധാന ഘടകമായി രതിപൂർവ്വ ലീലകളെ അംഗീകരിക്കാൻ ആരംഭിച്ചാൽ വൈവാഹിക ബന്ധം കൂടുതൽ ശക്തമാവുകയും ദൃഢമാവുകയും ചെയ്യുകയും ചെയ്യും. ചുംബിക്കപ്പെടാൻ കൊതിക്കുന്നവരാണ് സ്ത്രീയും പുരുഷനും. അതായത് കാമോത്തേജനം ഉണ്ടാകുന്നതിനൊരു സ്പെഷ്യൽ ചുംബനമുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കയ്യിൽ പ്രത്യേകിച്ച് ചുംബിക്കാനായിട്ട് പൊതുവെ ഇഷ്ടപ്പെടുന്നവരാണ്. അതിൽ തന്നെ നിങ്ങളുടെ നാവിൻ്റെ അഗ്രം വിരലുകളുടെ ഇടയിൽ വെച്ചിട്ട് പതുക്കെ മുകളിലേക്ക് ഉയർത്തുക. ഇത് പുരുഷനെ ഉത്തേജിപ്പിക്കും. കാരണം ഈ ഭാഗം ചെവിയുടെ പുറകുവശം പോലെ തന്നെ സംവേദനക്ഷമതയുള്ള ഭാഗമാണ്. ഇത് അയാളിലെ ഏറെ കാമാവേശം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് തന്നെ നിങ്ങളുടെ നാവിൻ്റെ അഗ്രം സ്ത്രീയുടെ വിരലുകളുടെ ഇടയിൽ വെച്ച് പതുക്കെ മുകളിലേക്ക് ഉയർത്തുക. ഇത് അവളിൽ ഒരു പൊട്ടിത്തെറിപ്പുണ്ടാക്കും, ഉത്തേജിപ്പിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. സിനിമാ സ്റ്റൈല് ജീവിതത്തിലും പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. ഇത് ഹോളിവുഡ് സിനിമ എടുത്താലും അതിൽ ഇണകളെ ഭിത്തിയിൽ ചേർന്ന് നിന്നോ അല്ലെങ്കിൽ സ്റ്റെയർ കേസിൽ നിന്നോ അല്ലെങ്കിൽ വാതിലിൻ്റെ പിറകിൽ നിന്നോ ഇടപഴകുന്ന ഒരു സീൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമുക്ക് ജീവിതത്തിൽ അനുവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണിത്. ഇത്തരം പെട്ടെന്നുള്ള ഇടപെടലുകൾ നമ്മളുടെ അഡ്രിനാലിനെ ഉയർത്തുക തന്നെ ചെയ്യും. മാത്രമല്ല നമ്മളെയും നമ്മളുടെ പങ്കാളികളെയും അടിമുടി ഉണർത്തുകയും ചെയ്യും. മുൻകൂട്ടി ഒന്നും തയ്യാറെടുക്കാതെ അല്ലെങ്കിൽ മുൻകൂട്ടി പറയാതെ തന്നെ പെട്ടെന്ന് നടപ്പിലാക്കുക എന്നുള്ളതാണ് വിജയ ശതമാനം ഉയർത്തുന്ന ഒരു കാര്യം. ഇത് നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന മോഹങ്ങളിൽ ഒരു ആളിക്കത്തിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടക്കത്തിലുള്ള ഒരു ചുടു ചുംബനം മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ അയാളെ അല്ലെങ്കിൽ അവളെ പ്രതികരിപ്പിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് സ്ഥലവും സമയവുമെല്ലാം മാറ്റുന്നത് രതിക്ക് കൂടുതൽ ആസ്വാദ്യത നൽകുന്ന ഒന്നാണ്. ചിലപ്പോൾ പതിവായിട്ട് ഉപയോഗിക്കുന്നത് മൂലം ബെഡ്റൂം മറ്റും ബോറായി തോന്നാറുണ്ട്. അപ്പോൾ സ്ഥലത്തിന് മാറ്റം വരുത്താം. അക്ലയും ബാത്റൂമും അങ്ങനെ ശാരീരിക ബന്ധത്തിന് അനുയോജ്യമായ സ്ഥലങ്ങൾ നമ്മളുടെ വീട്ടിൽ എല്ലായിടത്തുമുണ്ട്. പക്ഷെ നമ്മൾ കണ്ടുപിടിക്കണമെന്ന് മാത്രം. അപ്പോൾ ഈ സെഷൻ ഏവർക്കും ഉപകാരപ്പെട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദയവായി അഭിപ്രായങ്ങൾ വിമർശനങ്ങൾ തുറന്നെഴുതുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് വിനയപൂർവ്വം താല്പര്യപ്പെടുന്നു. ഒപ്പം ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സെഷനുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കും. അടുത്ത വീഡിയോയിലേക്കും ശുക്രിയ. ഫിർമിലെങ്കിൽ ബൈ.